മഴയും പുഴയും കാടും ഒത്തുചേരുന്ന ഉത്സവം കൊട്ടിയൂർമ വൈശാഖ മഹോത്സവം. മണ്ണും മഴയും കാട്ടാറുകളും ഒക്കെ ചേരുന്ന സംഗമഭൂമി. ചുറ്റിലും ഉയർന്നു നിൽക്കുന്ന ഗിരിശൃംഖകളും സസ്യലതാദികളും നിബിഡമായ കാവുകളും പുണ്യതീർത്ഥമായ ബാവലിപ്പുഴയും നിത്യഹരിതവനങ്ങളും പ്രകൃതിയുമായി താതാത്മ്യം പ്രാപിച്ചുകൊണ്ട് വനാന്തരീക്ഷത്തിൽ പ്രതിഷ്ഠവിധിയേതുമില്ലാത്ത ഈശ്വര ചൈതന്യ സ്വയംഭൂവായി അവതരിച്ചിട്ടുള്ള ദൈവസങ്കല്പം. പരാശക്തിയുടെയും 33 കോടി ദേവതകളുടെയും സങ്കേതസ്ഥാനവും ത്രിശിരസിൻ്റെ തപോവന ഭൂമിയുമായ കൊട്ടിയൂർ, ദക്ഷയാഗം നടന്ന ഭൂമി. എല്ലാം പ്രകൃതിമയമാണ്. തുമ്പയും തുളസിയും കൂവളത്തിലെയും ബാവലിയിലെ കല്ലുകളും മണ്ണുകൊണ്ടുണ്ടാക്കുന്ന മണിത്തറകൾ, പ്രകൃതിയോട് അലിഞ്ഞു ചേരുന്ന ഓലകളും ഉപയോഗിച്ചുള്ള പർണശാലകളും, ദക്ഷന്റെ താടിയുടെ പ്രതീകമായ ഓടപ്പൂവും പോലും. എന്തിനി വൈശാഖ മഹോത്സവം മഴക്കാലത്തായിരിക്കും അല്ലെങ്കിൽ മഴ പെയ്തിരിക്കും എന്ന പ്രകൃതി തത്വം അനുസരിക്കുന്നു. പ്രദക്ഷിണ വഴിയിൽ ജലം ഒഴുകിയിരിക്കണമെന്ന ആചാരപരമായ നിബന്ധനയുള്ള ഏകക്ഷേത്രം. ആചാരങ്ങളിലും പൂജാതി കർമ്മങ്ങളിലും കേരളത്തിൽ മറ്റൊരിടത്തും ഇല്ലാത്ത വ്യത്യസ്തതകൾ. ഗോത്രജനത മുതൽ നമ്പൂതിരിമാർ വരെയുള്ള അവകാശികളായി ആചാര്യമായ ചടങ്ങുകൾ നടത്തുന്ന ഉത്സവം. ദക്ഷിണകാശി എന്നും ദക്ഷയാഗം നടന്ന ഭൂമിക എന്നും അറിയപ്പെടുന്ന കൊട്ടിയൂരിൽ ഇനിയും ഏറെ വിശേഷണങ്ങളുണ്ട്. ചുറ്റിലും വെള്ളം നിറഞ്ഞു നിൽക്കുന്ന തിരുവാഞ്ചിറവയും ജലാശയത്തിൻ്റെ നടുവിലാണ് ചൈതന്യസ്ഥാനം. മണിത്തറയിൽ ശ്രീ പരമേശ്വരൻ്റെ സ്വയംഭൂലിംഗവും അമ്മാറക്കല്ല് പരാശക്തിയുടെ സങ്കേത സ്ഥാനവുമാണ്. പ്രാണേശ്വരിയായ സതീദേവി അന്തർധാനം ചെയ്ത് അഗ്നികുണ്ടത്തിനരികിൽ സ്വയംഭൂവായി ഭഗവാൻ കുടിയിരിക്കുന്നു. പ്രകൃതി നിയമം പോലെയുള്ള ആത്മബന്ധത്തിൻ്റെ പ്രതിരൂപമായി അതിനെ കാണാൻ കഴിയുകയുള്ളൂ. പ്രകൃതിയും മനുഷ്യനും അല്ലെങ്കിൽ ദേവദേവതകളുടെയും എത്രത്തോളം പ്രകൃതിയുമായി ഒത്തുചേരുന്നു എന്നതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ഈ ക്ഷേത്ര സങ്കല്പം. അത് ഇനിയും എത്രയോ കാലങ്ങളായി നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കും ഈ ഉത്സവത്തിൽ പങ്കുചേരാം.